ദാസിയായ യുവാവിനെ ഗൾഫിൽ നിന്ന് വിളിച്ചു വരുത്തി കൊലപ്പെടുത്തിയ കേസിൽ കാർ കസ്റ്റഡിയിൽ. സാമ്പത്തിക ഇടപാടുമായി ബന്ധപ്പെട്ട തർക്കത്തെ തുടർന്ന് പ്രവാസിയായ യുവാവിനെ ഗൾഫിൽ നിന്ന് വിളിച്ചു വരുത്തി തട്ടിക്കൊണ്ടുപോയി കൊലപ്പെടുത്തി സ്വകാര്യ ആശുപത്രിയിൽ ഉപേക്ഷിച്ച സംഭവത്തിൽ കൊലയാളികൾക്ക് വേണ്ടി പോലീസ് അന്വേഷണം ഊർജിതമാക്കി. മുഗുവിലെ അബ്ദുറഹ്മാന്റെ മകനും പ്രവാസിയും ഉപ്പളയിലെ ഷൂ വ്യാപാരിയുമായ അബൂബക്കർ സിദ്ദീഖിനെ ക്രൂരമായി മർദ്ദിച്ച് കൊലപ്പെടുത്തിയ കേസിലാണ് അന്വേഷണം വ്യാപിപ്പിച്ചത്. ഞായറാഴ്ചയാണ് നാടിനെ നടുക്കിയ കൊലപാതകം നടന്നത്. മൃതദേഹം ഉപേക്ഷിച്ചു പോയ കാർ തലപ്പാടിക്ക് സമീപം തൊക്കോട്ട് നിന്ന് തിങ്കളാഴ്ച പുലർച്ചെ കണ്ടെത്തി. പ്രതികൾക്കായി കുമ്പള CIയുടെ നേതൃത്വത്തിൽ വലവിരിച്ചു. സിദ്ദീഖിനെ പൈവള്ളികയിലെ വിജനമായ സ്ഥലത്തേക്ക് വിളിച്ചുകൊണ്ടുപോയി ക്രൂരമായി മർദ്ദിച്ച് കൊലപ്പെടുത്തുകയും ഞായറാഴ്ച രാത്രിയോടെ മൃതദേഹം ബന്തിയോട്ടെ സ്വകാര്യ ആശുപത്രിയിൽ ഉപേക്ഷിച്ച് സംഘം രക്ഷപ്പെടുകയായിരുന്നു. എട്ടംഗ സംഘമാണ് കൊലപാതകത്തിന് പിന്നിലെന്നും കൊലപാതകത്തിന് ക്വട്ടേഷൻ സംഘത്തെയാണ് ഉപയോഗിച്ചതെന്നും സൂചന ലഭിച്ചതായി പോലീസ് പറഞ്ഞു. ഇവരുടെ പേരുവിവരങ്ങൾ ശേഖരിച്ചു വരികയാണ്. ചില പ്രതികളെ തിരിച്ചറിഞ്ഞതായാണ് വിവരം. അതിനിടെ തിങ്കളാഴ്ച പുലർച്ചെ തൊക്കോട്ട് നിന്ന് കാർ കണ്ടെത്തിയത് പോലീസിന് കച്ചിത്തുരുമ്പായി. ഈ കാറിലാണ് സിദ്ദീഖിനെ ആശുപത്രിയിൽ എത്തിച്ച് സംഘം ഉപേക്ഷിച്ച് കടന്നതെന്ന് പോലീസ് കരുതുന്നു. കാറിന്റെ RC ഉടമയുടെ ബന്ധുവിനെ പോലീസ് കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തു വരികയാണ്. കാർ മഞ്ചേശ്വരം പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുവന്നു. സാമ്പത്തിക ഇടപാടുമായി ബന്ധപ്പെട്ടുണ്ടായ തർക്കത്തെ തുടർന്ന് അബൂബക്കർ സിദ്ദീഖിന്റെ സഹോദരൻ അൻവറിനെയും സുഹൃത്ത് മുഗുവിലെ അൻസാറിനെയും സംഘം രണ്ടു ദിവസം മുമ്പ് തട്ടിക്കൊണ്ടുപോയിരുന്നു. ഇവരെ വിട്ടയക്കണമെങ്കിൽ അബൂബക്കർ സിദ്ദീഖിനെ തങ്ങൾക്ക് മുമ്പിൽ ഹാജരാക്കണമെന്നായിരുന്നു സംഘത്തിന്റെ ആവശ്യം. ഇതേ തുടർന്ന് സിദ്ദീഖിനെ ഗൾഫിൽ നിന്ന് വിളിച്ചു വരുത്തി. ഞായറാഴ്ച രാവിലെയാണ് സിദ്ദീഖ് നാട്ടിലെത്തിയത്. പിന്നാലെ സിദ്ദീഖിനെയും തട്ടിക്കൊണ്ടുപോയി മർദ്ദിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു.